ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോണത് വണ്ടിയുടെ ഡ്രൈവാണ്. അപ്പോൾ ഒരു പ്രാവശ്യം വണ്ടീനെ പറ്റിയിട്ട് ഏകദേശം കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗവും അതുപോലെ തന്നെ ഡ്രൈവും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. കൂളൻറ്റിൻ്റെ അതുപോലെ തന്നെ വൈപ്പറിന് ഒഴിക്കുന്ന ലിക്വിഡ് ഇതിൻ്റെ അകത്തിന് വരാം. പിന്നെ ഇതെല്ലാം സെൻസറിങ് ആയിട്ട് ഉള്ളൊരു വണ്ടിയാണ്, എല്ലാ സാധാരണ വണ്ടികളെ പോലെ തന്നെ. പിന്നെ ഇതാണ് ഇതിൻ്റെ ഡ്രൈവിംഗ് സിസ്റ്റം. അതിൻ്റെ കേബിൾസാണ് ഇതിലേ വരുന്നത്. ഇതിൻ്റെ സ്പെഷ്യൽ എന്താണെന്നുള്ളത് നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് കാണാം. നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു ഇതിനെ പറ്റിയിട്ട്. ഇതാണ് അതിൻ്റെ ഡ്രൈവിംഗ് മോഡ്, ഇതാണ് അതിൻ്റെ ഗിയർ ലിവർ, അതുപോലെ തന്നെ ആക്സിലേറ്റർ. ഇവിടെയാണ് അങ്ങോട്ട് പ്രസ് ചെയ്യും തോറും ആക്സിലേറ്റർ കൂടി വരും, ഇവിടേക്ക് പ്രസ് ചെയ്യും തോറും ആക്സിലേറ്റർ കുറഞ്ഞു വരും. 6 ബ്രേക്കിൻ്റെ പൊസിഷൻസ് ഉണ്ട്. 1, 2, 3, 4, 5, 6. ഇങ്ങനെ 6 തരത്തിലാണ് ഇതിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം തന്നെ. ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് വലിക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നോരോന്നായിട്ട് ബ്രേക്കിനനുസരിച്ച് നമുക്ക് സ്പീഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതിനെ റിട്ടാർഡർ എന്നാണ് പറയുക. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതിൻ്റെ ഡയറക്റ്റ് എഞ്ചിനുമായിട്ട് ബന്ധപ്പെട്ടാണ് അതിൻ്റെ ബ്രേക്ക്, വീലുമായിട്ട് യാതൊരു വിധത്തിൽ ബന്ധമില്ല. അപ്പോൾ നമുക്കിനി ഡ്രൈവിലേക്ക് കയറാം. പിന്നെന്ന് പറയാനായിട്ട് നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു, ഇതിനകത്ത് ബ്രേക്കും ആക്സിലേറ്ററും മാത്രമേ ഉള്ളൂ, ക്ലച്ചില്ല. ഇപ്പുറത്തെ ഭാഗം ഫ്രീ ആണ്. ഓട്ടോമാറ്റിക് ഡ്രൈവ്, ഇത് മാനുവൽ ഡ്രൈവ്. 2 തരത്തിലുള്ള ഡ്രൈവാണ് ഇതിനുള്ള, ഓട്ടോമാറ്റിക്കും സെമി ഓട്ടോമാറ്റിക്കും. ഇപ്പോഴാണ് നമ്മൾ റെത്താർഡ ഉപയോഗിക്കുക. റെത്താർഡ ബ്രേക്ക്, കാലുമേലത്തെ ബ്രേക്ക് സാധാരണ ഇതിൽ നമ്മൾ ഉപയോഗിക്കാറില്ല. ചൂടുകാലത്ത്, വേനൽക്കാലത്ത് പ്രത്യേകിച്ചും. ഇത് ഓരോന്ന് സിസ്റ്റമായിട്ട് നമുക്ക് വേണമെങ്കിൽ താഴ്ത്തിക്ക് എടുക്കാം, അല്ലെങ്കിൽ ഒരുമിച്ച് വലിച്ചു കഴിഞ്ഞാൽ വണ്ടി ഏകദേശം സ്റ്റോപ്പ് ആവും സാധാരണഗതിയിൽ. അപ്പം ഞാനിത് ഓട്ടോമാറ്റിക് മോഡിൽ ഇട്ടേക്കാണ്. വണ്ടി സാധാരണ രീതിയിൽ ഇതിൻ്റെ ഗിയർ സിസ്റ്റം മാറി ഓട്ടോമാറ്റിക്കായിട്ട് അത് ആക്സിലേറ്റർ കൊടുത്ത് ഗിയർ കൊടുത്ത് ഇങ്ങനെ പോകോളും. Por circunvalación exterior de Granada. നമുക്കിവിടെ ഡ്രൈവിൻ്റെ സമയത്ത് തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വേണമെങ്കിൽ ഇത് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കിലേക്ക് ആവും, അല്ലെങ്കിൽ രണ്ടാമത് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെമി ഓട്ടോമാറ്റിക്കിലേക്കായിട്ട് മാറും. പിന്നെ ഇവിടുത്തെ ഈ ബട്ടൺ ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ബൈ ചാൻസ് അറിയാണ്ട് ഇപ്പോൾ വലത്തെ സൈഡിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ സൈറനടിക്കും. ഇപ്പം നമ്മൾ അറിയാണ്ട് ഇപ്പോൾ ഇടത്തോട്ട് കയറിയെന്ന് വിചാരിക്കുക, അപ്പോൾ ഈ ഭാഗത്തൊന്നും സൈറനടിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഓപ്ഷൻ ഇട്ടേക്കണേ. പിന്നെ ഓട്ടോമാറ്റിക്, സെമി ഓട്ടോമാറ്റിക്. പിന്നെ വേറൊരു ഡ്രൈവ് എന്തിനാന്ന് വെച്ചാൽ ഇവിടെ ഒരു ആക്സിലേഷൻ മോഡിലൊരു ബട്ടൺ കിടക്കുന്നുണ്ട്. ഈ ബട്ടൺ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിലുള്ളൊരു വാഹനം
അതിന് 50 മീറ്റർ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് മാത്രമേ നമ്മുടെ വണ്ടി പോകുള്ളൂ. നമുക്കിനി ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഓട്ടോമാറ്റിക് ഓപ്ഷനിലേക്ക് ഞാൻ ഇടാൻ പോണേ. അത് ഞാൻ പ്രസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ വണ്ടിയുടെ പുറകെ പോകുമ്പോൾ നമുക്ക് നോക്കാം. ഇതാ പണതൊരു ട്രെയിലറാണ്. അതിനോട് അടുത്താണ് വരണേ. അതിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ 90 വണ്ടി ഇപ്പം 87 ഓടിക്കൊണ്ടിരിക്കുന്നത്. അതായത് അതുമായിട്ട് മിനിമം 50 മീറ്റർ ഡിസ്റ്റൻസ് ഇതിപ്പോൾ കീപ്പപ്പ് ചെയ്യുന്നുണ്ട്. ഇനി ആ വണ്ടിയുടെ സ്പീഡ് കൂടുമ്പോൾ ഈ വണ്ടിയുടെ ഓട്ടോമാറ്റിക് 88 കയറി. കാരണം ആ വണ്ടിയുടെ സ്പീഡ് കൂടി. എൺപത്തൊമ്പതായി, പിന്നെ വീണ്ടും 88 വരും. കാരണം എന്താ വെച്ചാൽ ആ വണ്ടിയുടെ സ്പീഡിനനുസരിച്ചാണ് ഇപ്പോൾ ഈ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഞാൻ വീണ്ടും ആ ബട്ടൺ ഇത് ചെയ്ത് കഴിയുമ്പോൾ ഈ വണ്ടിയുടെ സ്പീഡ് വീണ്ടും കൂടും. 90 ആവും. ഇപ്പോൾ വണ്ടി 90 ആയി. ഈ ബട്ടൺ പ്രസ് ചെയ്യണ കൊടുത്തു. സ്പീഡ് ലിമിറ്റ് 88 87 സാധാരണ ഗതിയിൽ നമ്മൾ ജർമ്മനിയിലൊക്കെ എന്ന് പറഞ്ഞാൽ മിനിമം 50. ഇതിൻ്റെ ഓപ്ഷൻ എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഇതിൻ്റെ റൂൾസിലേക്ക് മാറും. അതായത് 50 മീറ്റർ ഡിസ്റ്റൻസ് മിനിമം. ആ സെറ്റിങ്സിലേക്ക് വണ്ടിയുടെ ഓപ്ഷൻ മാറും. പിന്നെ സെൻസർ വെച്ചിട്ടാണ് വണ്ടി അതിന് മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. ആ വണ്ടി 90, ആ വണ്ടിയുടെ സ്പീഡ് കൂടുന്തോറും ഇതിനും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ വണ്ടി കുറച്ച് ദൂരെയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് 90 ബട്ടൺ ഓഫ് ചെയ്തു. ഞാൻ ഗിയർ മാറ്റണം. ഇനിയിപ്പോൾ നമുക്കതിനെ 90 നമുക്കതിനെ ഓട്ടോക്ക് ചെയ്ത് പോവാം. സാധാരണഗതിയിൽ നൈറ്റ് ഡ്രൈവൊക്കെ ചെയ്യുമ്പോൾ ഉറക്കത്തിലേക്കൊക്കെ കണ്ടവാനും പോകാമെന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് ഓണാക്കിയിടാം. അല്ലെങ്കിൽ ജർമ്മനിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്താണ് ഈ കയ്യിലാണ് നമ്മൾ സാധാരണ ഇതിൽ ഇത് കംപ്ലീറ്റ് അറേഞ്ച് ചെയ്യാം. ഇപ്പം നമ്മൾ നല്ലൊരു ഇറക്കത്തിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 40 ടണ്ണിലാണ് വണ്ടി ഇറങ്ങണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 90 കിലോമീറ്റർ സ്പീഡിൽ വെച്ച് കൂടാൻ പാടില്ല. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കലിടും. ഓട്ടോമാറ്റിക്കലിട്ടിട്ട് 88 ഇട്ടതിന് ശേഷം ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, +2 എന്ന് പറഞ്ഞിട്ട്. അത് 2 ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഗിയർ മാറുകയും ചെയ്യും. ഇപ്പം നമ്മൾ കുത്തനായിട്ട് ഇറക്കത്തിൽ ഇതിൻ്റെ റെത്താർഡ് ഓട്ടോമാറ്റിക്കായിട്ട് പിടിച്ച് അതിനെ 90 തന്നെ കൊണ്ട് നിർത്തും. അപ്പോൾ ബ്രേക്ക് സിസ്റ്റം നമുക്ക് അപ്ലൈ ചെയ്യേണ്ട ഒരു ആവശ്യകത വന്നില്ല. ഇതാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം. പിന്നെ വന്നിട്ട് എല്ലാം ബട്ടൺ ടൈപ്പാണ്. ഡ്രൈവ്, ഓട്ടോമാറ്റിക്, അതുപോലെ തന്നെ സെമി ഓട്ടോമാറ്റിക്, 2 ഓപ്ഷൻ. നമ്മുടെ വണ്ടി വന്നിട്ട് ഇറക്കിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഇത് 90 തൊട്ട് മുകളിലേക്ക് കയറും. ഇപ്പോൾ 91 നിൽക്കണേ. 1 മിനിറ്റ് വണ്ടി ഓടാൻ പാടുള്ളൂ. നമ്മളപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ 88 ഇട്ടിട്ട് ഓട്ടോമാറ്റിക്കൽ വണ്ടി ഇടും. അപ്പോൾ നല്ല വെയിറ്റുള്ള വണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുന്നതിനനുസരിച്ചിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഗിയർ സിസ്റ്റം വർക്ക് ചെയ്യും. അതുപോലെ തന്നെ 90 വിട്ടത് മുകളിലേക്ക് കയറില്ല. ഇതിൻ്റെ അകത്തായി 2 ഇത് മാറ്റാനായിട്ട് ഈ ഭാഗത്തെ +2 മാറ്റാനായിട്ട് ഇവിടെ ആയിട്ടുള്ളതിൻ്റെ ബട്ടൺ ഇതിപ്പോൾ കുത്തുന്നോറും മാക്സിമം 5 വരെ വന്ന് നിൽക്കും. പിന്നെ തിരിച്ചിറങ്ങും തോറും താഴ്ത്തേക്ക് ഇറങ്ങി നിൽക്കും. അതിൻ്റെ ആയിക്കോട്ടെ ഗുണം എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ താഴ്ത്തേക്ക് ഇറങ്ങാൻ നേരത്തെ, അതായത് നമ്മൾ നല്ല
ഇറക്കത്തിൽ പോകുമ്പോൾ ആ നമ്പർ വിട്ട് മുകളിലേക്ക് കയറില്ല എന്ന് മാത്രം. ഇപ്പോൾ നമ്മൾ 88 ഇട്ട് കഴിഞ്ഞാൽ 88 + 2. ഇപ്പോൾ നമ്മൾ 90 കഴിഞ്ഞാൽ 90 + 2. ആ റേഞ്ചിലാണ് വണ്ടി നമ്മൾ ആ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പോകുള്ളൂ. എല്ലാവർക്കും ഒരു സംശയമാണ് എന്തുകൊണ്ടാണ് യൂറോപ്പിൽ വന്നിട്ട് നമ്മൾ അമേരിക്കയിലൊക്കെ പോലത്തെ വലിയ വണ്ടികളോട് ഇറക്കാത്തതെന്ന്. യൂറോപ്യന് ഒരു നിയമമുണ്ട്, അതായത് 16.5 മീറ്റർ 16.5 മീറ്ററിൽ കൂടുതൽ ട്രെയിലറുകൾക്ക് നീളം പാടില്ലാന്ന്. ഈ നീളം കൂടാൻ പറ്റാത്ത കാരണം കൊണ്ട് എൻജിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ക്യാബിൻ്റെ അടിയിലായിട്ടാണ് യൂറോപ്പിലുള്ള വണ്ടികളിലെ എല്ലാം വെച്ചേക്കണേ. അതിനനുസരിച്ചാണ് സെറ്റ് ചെയ്തിട്ടേക്കണേ. അപ്പോൾ മൊത്തം നീളം 16.5 ഇതായതുകൊണ്ട് പിന്നെ ചില സംഭവങ്ങൾക്ക്, അതായത് ഇപ്പോൾ പോർത്ത കോച്ച എന്ന് പറയും, അതായത് കാറുകളൊക്കെ കൊണ്ടുപോകുന്ന വണ്ടികൾക്കൊക്കെ സ്വല്പം കൂടെ നീളം കൂടുതലായിരിക്കും. അല്ലാത്ത പക്ഷം നോർമൽ സൈസ് പറഞ്ഞേക്കണത് 16.5 ആണ്. അതിനനുസരിച്ചാണ് റോഡുകളും കംപ്ലീറ്റ് കാര്യങ്ങളും യൂറോപ്പിൻ്റെ അകത്ത് സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് ഫ്രണ്ട് ഭാഗത്തേക്ക് എൻജിൻ വെക്കാത്തതിൻ്റെയൊക്കെ കാരണങ്ങൾ. പിന്നെ സാധാരണ യൂറോപ്പിലെ ട്രക്കുകളുടെ റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഒരു 83 ലക്ഷം തൊട്ട് 1,05,00,000 ഏകദേശം അതിൻ്റെ ഇടയിലുള്ള ട്രക്കുകളാണ് സാധാരണ യൂറോപ്പിൽ ഇറങ്ങുന്നത്. പിന്നെ ഇതിൻ്റെ ടാക്സ് എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ ഇതിൽ ഇവിടെ നമ്മൾ അടയ്ക്കുന്നത് എല്ലാം ഓരോ വർഷമായിട്ടാണ് അടയ്ക്കുക. അത് ഒരു 15,000 തൊട്ട് ഒരു 20,000 ഇന്ത്യൻ മണി അതിൽ നിൽക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് ഇതിൻ്റെ ഡ്രൈവ്. എനിക്കിതിൽ കൂടുതൽ ക്ലിയർ ആയിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റുള്ള. അപ്പോൾ നമ്മൾ ബേസ് എത്തുന്ന സമയമായി. അപ്പോൾ നമുക്ക് ബേസിലേക്ക് കയറാഞ്ഞ്. ആ വണ്ടി ഫ്രണ്ടിൽ നിൽക്കണ കാരണം കൊണ്ട് വീണ്ടും റെത്താർത്തെ വലിച്ചിട്ടു. ബ്രേക്ക് നമ്മൾക്ക് യൂസ് ചെയ്യേണ്ടി വരില്ല. ഇപ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി ഗിയർ മാറ്റി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. Toma la salida 157 a la derecha por la Nacional 323A. ഞാൻ ആക്സിലേറ്റർ കട്ട് ഓഫ് ആക്കി. ഇപ്പം അത് ഓട്ടോമാറ്റിക്കലി കിടക്കണ വണ്ടി. ഇനിയിപ്പോൾ നമുക്ക് ആക്സിലേറ്റർ കൊടുക്കാം. ഗിയറും ടച്ച് ചെയ്യുന്നില്ല, പക്ഷെ ഓട്ടോമാറ്റിക്കായിട്ട് ഗിയർ വീണ്ടും അതിൻ്റെ ഫങ്ഷൻ ഓപ്പൺ ചെയ്യും. Sal de la rotonda por la tercera salida por la Nacional 323A. അപ്പോൾ ഫ്രണ്ട്സ് ഇതാണ് നമ്മുടെ വണ്ടി, ഓടിക്കുന്ന വണ്ടി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.